പെരുമാറാവട്ടെ. മണവാട്ടി ബീവി ഉമ്മയുടെ പേര് ദുആയിലേക്ക് കടക്കുന്നു. അൽ ഫാത്തിഹ. ദുആക്ക് ശേഷം أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الا لدتوت بيري. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين اياك نعبد واياك نستعين اهدنا الصراط المستقيم صراط الذين انعمت عليهم غير المغضوب عليهم ولا الضالين امين. بسم الله الرحمن الرحيم. قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد. بسم الله الرحمن الرحيم. قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد. بسم الله الرحمن الرحيم. قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد. بسم الله الرحمن الرحيم. قل اعوذ برب الفلق من شر ما خلق ومن شر غاسق اذا وقب ومن شر النفاثات في العقد ومن شر حاسد اذا حسد. بسم الله الرحمن الرحيم. قل اعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. വന്യരായ നമ്മുടെ ഈ സദസ്സ് തുടങ്ങി നമുക്ക് സന്തോഷം നൽകിയ വന്യരായ ഷെയ്ഖുന താജുശ്ശേരി അയൽക്കുഞ്ഞി ഉസ്താദ് അല്ലാഹു ആഫിയത്തുൽ ദീർഘായുസ് കൊടുക്കുമാറാവട്ടെ. എല്ലാ ക്ഷീണങ്ങളും രോഗങ്ങളും അല്ലാഹു താളർവുകളും അല്ലാഹു മാറ്റിക്കൊടുക്കുമാറാവട്ടെ. വളരെ നല്ല ആഫിയത്തുള്ളാഹു ആരോഗ്യത്തോടെ അല്ലാഹു ഏറ്റിക്കൊടുക്കുമാറാവട്ടെ. അല്ലാഹു തആല ബഹുമാനപ്പെടുന്ന നമ്മുടെ മുഴുവൻ ഉസ്താദുമാർ സാദാത്തുക്കൾ പണ്ഡിതന്മാർ എല്ലാവർക്കും അല്ലാഹു നൽകുമാറാവട്ടെ. ഈ അടുത്ത് മരണപ്പെട്ടു പോയ ഒരുപാട് കുടുംബങ്ങൾ ബന്ധം ഇത്രാദികൾ ബഹുമാനപ്പെട്ട മുതുകൂട ഒരു അഹ്സനിയുടെ ഉമ്മ ഇന്ന് നേരത്തെ മരണപ്പെട്ടു പോയി. അല്ലാഹു ആ സഹോദരിയുടെ ഖബർ അല്ലാഹു സ്വർഗമാക്കി കൊടുക്കുമാറാവട്ടെ. അങ്ങനെ പല ആൾക്കാരുമുണ്ട് ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവരുണ്ട്. എല്ലാവരും നല്ല ഇഖ്ലാസോടെ ആമീൻ. അല്ലാഹു നമ്മുടെ ഈ പരിപാടിയുടെ തുടക്കം മുതൽ ഞങ്ങൾ ഫോണിൽ വിളിച്ച് ഏൽപ്പിക്കുകയും ഇവിടെ എത്തുന്നത് വരെ എപ്പോഴും നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യും നമ്മുടെ സുഹൃത്ത് അന്തു പൊയ്യത്തുബൈ. അല്ലാഹു തആല അദ്ദേഹത്തിന് ആഫിയത്ത് കൊടുക്കുമാറാവട്ടെ. എല്ലാ റാഹത്തും അല്ലാഹു കൊടുക്കട്ടെ. കിടന്ന കിടപ്പിൽ നിന്ന് അല്ലാഹുവിന്റെ ദീനിന്റെ ഹിദമ നടത്തുന്ന ചെറുപ്പക്കാൻ അല്ലാഹു ദീർഘായുസ്സും ആഫിയത്തും ദീർഘമായ പ്രവർത്തനത്തെ അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി ജമീലൻ ജസീലൻ റബ്ബാനിയ വഖസായിനിൽ ഉലൂമൽ ഇസ്തിഫായിയ സ്വാഹിബുൽ ഖബ്ളത്തുൽ അസ്ലിയ വൽ ബഹജത്തുസ് സനിയ വർ റുതുബത്തുൽ അലിയ മനിൻ ദറജ النبيون تحت لوائه فأمنه إليه وسل وسلم وبارك عليه وعلى آله وصحبه عدد ما خلقت ورزقت وأمت وأحييت إلى يوم تبعث من نفنيت وسلم تسليما كثيرا كثيرا والحمد لله رب العالمين. اللهم ارزقنا وارزق من معنا وارزق من نعاننا وارزق من نوسوانا للحج والعمر والزيارة مع الصحة والعافية كرات بعد مرات يا أرحم الراحمين. أوصل اللهم مثل ثواب ما قرأناه من القرآن العظيم وما مدحناه وما صليناه وما سلمناه هذه هدية واصلة ورحمة نازلة وبركة شاملة بعد القبول منا إلى حضرة نبينا وحبيبنا وشفيعنا ومرشدنا ومنجينا وهادينا وقرة أعيننا وثمرة فؤادنا المصطفى محمد صلى الله عليه وسلم وإلى حضرات جميع الأنبياء والأولياء والصديقين والشهداء والصالحين خصوصا منهم وإلى حضرات صدر البدريين والأحديين سائر الصحابة والقرابة رضوان الله تعالى كل واحد منهم أجمعين وإلى حضرات مشايخنا ومشايخ مشايخنا ومشايخ سلسلة القادرية والدفاغية ونقشبندية وسخرورنية والتشتية والشاذلية وأصولهم وفروعهم رضوان الله تعالى كل واحد منهم اجمعين. اللهم والى حضرات من دفن في هذه القريه في هذه البلده من الاولياء والصالحين قدس الله اسرارهم خاصه والى حضره سيدتي بيبي منواتي قدس الله سره العقاق قدس الله سره العزيز. اللهم والى حضرات مشايخنا ومشايخ مشايخ
شرائحنا وأساتذتنا وإلى حضرات سائر أولياء الله تعالى والشهداء الله تعالى كلهم من مشارق الأرض إلى مغاربها صغيرهم وكبيرهم وذكورهم وإناثهم رضوان الله تعالى لكل واحد منهم أجمعين. اللهم زد لهم شرفا على شرفهم وفضلا على فضلهم وعزا على عزهم وكرامة على كراماتهم لديك. يسر لنا أمورنا ما أرواحت لقلوبنا وأبداننا في الدين والدنيا والآخرة، إنك على كل شيء قدير. يا الله يا الله يا رب يا الله يا مجيب يا الله يا سلام يا الله ഞങ്ങൾ സാധുക്കളാണ് അല്ലാ, പാപികളാണ് അല്ലാ. നീ പൊരുത്തപ്പെട്ട മഹതി മഹാന്മാർ ഹളറത്തിൽ വെച്ച് ബീവി മണവാട്ടി ഉമർ റളിയല്ലാഹു അൻഹ അവരെ കാൽക്കൽ വന്ന് ഞങ്ങൾ ചൊല്ലിയ മദുഹികൾ തീർത്തും സ്വീകരിക്കണേ അല്ലാ, തിരുനബിയുടെ ഹളറത്തിലേക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാ, അവിടുന്ന് സാബിഖായ സർവംബിയ മുർസലീങ്ങൾ ഹളറത്തിൽ എത്തിക്കണേ അല്ലാ, സർവ മഹാന്മാർ മഹതികളിൽ എത്തിക്കണേ അല്ലാ. ഞങ്ങൾ സാധുക്കളാണ് അല്ലാ, പാപികളാണ് അല്ലാ, ദോഷികളാണ് അല്ലാ, ജീവിതത്തിൽ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോയവരാണ് അല്ലാ. അറിഞ്ഞും അറിയാതെയും ചെറുതും വലുതും രഹസ്യവും പരസ്യവുമായി വന്നുപോയ പാപങ്ങൾ തെറ്റുകുറ്റങ്ങൾ നീ പൊറുക്കണേ അല്ലാ, നീ മാപ്പ് നൽകണേ അല്ലാ, ഞങ്ങൾക്ക് നീ പൊറുത്തു തരണേ അല്ലാ, ഞങ്ങൾ ദോഷങ്ങൾ നീ കരിച്ചു കളയണേ അല്ലാ, ഞങ്ങൾ ജീവിതത്തിൽ വന്ന പാപങ്ങൾ ഞങ്ങളിൽ നിന്നൊഴിവാക്കി തരണേ അല്ലാ, റബ്ബേ സൃഷ്ട ജീവിതം നിന്റെ പൊരുത്തത്തിലാക്കണേ അല്ലാ, കാമിലായ ഈമാൻ നൽകണേ അല്ലാ. പകരം നിനക്ക് നന്ദി രേഖപ്പെടുത്തുന്ന ശുക്രന്റെ ഹൃദയമുള്ളവരാക്കണേ അല്ലാ, ഞങ്ങളെ ഖായിബാക്കല്ല അല്ലാ. ഈ പാതിരാ സമയത്ത് മണവാട്ടി ബീവി ഉമ്മായുടെ ഹളറത്തിൽ വെച്ച് അല്ലാ ഞങ്ങളെ നേതാവിന്റെ മദുഹികൾ ചൊല്ലി മഹാന്മാരായ പണ്ഡിതന്മാർ സദാത്തുക്കൾ മഹാരഥന്മാർ ദുആ ചെയ്ത് തുടങ്ങി തന്ന ഈ സദസ് തട്ടിക്കളയല്ലയാ അല്ലാ, ഖായിബാക്കല്ല അല്ലാ. ഒരുപാട് നേർച്ച നൽകിയവരുണ്ട് അല്ലാ, അരി നൽകിയവരുണ്ട് അല്ലാ, മാംസം നൽകിയവരുണ്ട് അല്ലാ, ക്ഷീരണി നൽകിയവരുണ്ട് അല്ലാ, വീടുകളിൽ ഭക്ഷണം ഏർപ്പെടുത്തിയവരുണ്ട് അല്ലാ, ചെറുതും വലുതുമായി സഹായിച്ചവരുണ്ട് അല്ലാ, ഇതിനു വേണ്ടി പരസ്യം നൽകിയവരുണ്ട് അല്ലാ, രാവും പകലും കഠിനാധ്വാനം ചെയ്യുന്ന വോളണ്ടിയർമാരുണ്ട് അല്ലാ, സ്വാഗത സംഘം ഭാരവാഹികളുണ്ട് അല്ലാ, ഇതിന്റെ കമ്മിറ്റി നേതാക്കന്മാരുണ്ട് അല്ലാ, ഈ മജ്ലിസിലേക്ക് ഉറൂസിലേക്ക് വരുന്ന ലോകത്തിന്റെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഒരുപാട് മുമ്മിൻ മുമ്മിനാത്തുകളെ യാ റബ്ബു യാ അല്ലാ, അവരെ മനസ്സ് നീ അറിയുന്നവനാണ് അല്ലാ, ഞങ്ങൾക്ക് പകരം കൊടുക്കാൻ കഴിയില്ല അല്ലാ, ഞങ്ങൾക്ക് അതിന് കഴിവില്ല അല്ലാ, നീയാണ് നൽകുന്നവൻ അല്ലാ. റബ്ബേ ഓരോ മുഅ്മിനീങ്ങളും ഈ ഹുറൂസിലേക്ക് വരുന്ന സമയത്ത് യാ റബ്ബു യാ അല്ലാ എന്തൊക്കെ മനസ്സിൽ ഹലാലായ മുറാദ് കരുതി വന്നവരാണോ ബഹുമാനപ്പെട്ട മാമയുടെ ബറക്കത്ത് കൊണ്ട് യാ അല്ലാ എല്ലാവരും ഹലാലായ മുറാദ് നീ ഹാസിലാക്കി തരണേ അല്ലാ, നീ ഹാസിലാക്കി തരണേ അല്ലാ, വിഷമങ്ങളെ ദൂരീകരിക്കണേ അല്ലാ, പ്രയാസങ്ങളെ അകറ്റണേ അല്ലാ, പ്രതിസന്ധികളെ നീ തരണം ചെയ്യാൻ തൗഫീഖ് നൽകണേ അല്ലാ, എടകേറ് മുസീബത്തിൽ നിന്ന് കാവൽ നൽകണേ അല്ലാ, ഐശ്വര്യമുള്ള ജീവിതം നൽകണേ അല്ലാ, ഐശ്വര്യമുള്ള ജീവിതം നൽകണേ അല്ലാ, ഒരാളെ മുമ്പിൽ കൈ നീട്ടിരക്കുന്ന യാചകന്മാരാക്കല്ല അല്ലാ,
اللهم اعزنا ولا تذلنا بعزك يا الله. اللهم اعزنا ولا تذلنا بعزك يا عزيز يا الله. ربي ഞങ്ങൾക്ക് നീ തന്ന ഇസ്സത്ത് യാ അല്ലാ ദുനിയാവിലും ആഖിറത്തിലും കുറക്കല്ല അല്ലാ. ഞങ്ങളെ ഇസ്സത്ത് വർദ്ധിപ്പിക്കണേ അല്ലാ. രണ്ട് ലോകത്ത് ഞങ്ങളെ ഫളീഹത്താക്കല്ല അല്ലാ. ഫളീഹത്താക്കല്ല യാ അല്ലാ. ഞങ്ങൾക്ക് നിഅമത്ത് നൽകണേ അല്ലാ. ആഖിറം മറക്കാത്ത ഹലാലായ സമ്പത്ത് നൽകണേ അല്ലാ. ഹലാലായ അഭിവൃദ്ധി നൽകണേ അല്ലാ. നാടുകളിലും ഗൾഫുകളിലും ജോലി ചെയ്യുന്നവരുണ്ട് അല്ലാ. ഞങ്ങളെ സ്ഥാപനങ്ങളെ സഹായിക്കുന്ന ഒരുപാട് പ്രവാസികളുണ്ട് അല്ലാ. ഈ പരിപാടി ഓൺലൈനിലൂടെ കേട്ടാമീ പറയുന്നവരുണ്ട് അല്ലാ. ഒരുപാട് പ്രവാസി സുഹൃത്തുക്കളും അല്ലാത്തവരുമുണ്ട് അല്ലാ. റബ്ബേ യുഎഇയിലും ഖത്തറിലും ബഹ്റൈനിലും ഒമാനിലും കുവൈത്തിലും സൗദി അറേബ്യയിലും അല്ലാഹുവേ സിംഗപ്പൂരും മലേഷ്യയിലും മസ്കത്തിലും ഒമാനിലും യാ റബ്ബു യാ അല്ലാ. ഒരുപാട് ഗൾഫ് കൺട്രികളിൽ ഈ രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ ഓരോ ജില്ലകളിൽ ഓരോ യൂണിറ്റുകളിൽ യാ റബ്ബു യാ അല്ലാ. ഞങ്ങളുടെ സ്ഥാപനത്തിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നവർ, ഞങ്ങൾ ഉറൂസിന് വേണ്ടി സഹായിച്ചവർ, പ്രവർത്തിച്ചവർ, ദുആ കൊണ്ട് കടപ്പാടുള്ളവർ നീ തട്ടിക്കളയല്ല അല്ലാ, നിരാശപ്പെടുത്തല്ല അല്ലാ. അവരവരോരോ ജോലികൾ എന്താണോ തേടിയത് അല്ലാ, ജീവിതമഴീഷത്തിന് വേണ്ടിയിട്ടുള്ള മാർഗങ്ങൾ ഹലാലായത് തുറന്നവർക്ക് ബറക്കത്ത് നൽകണേ അല്ലാ, നിഅമത്ത് നൽകണേ അല്ലാ. നിന്റെ ഖജനാവിലേക്കല്ലാതെ ഞങ്ങൾക്ക് നോട്ടമില്ലയാ അല്ലാ. ഒരു ഗവർമെന്റ് ഞങ്ങൾക്ക് പൈസ നൽകുന്നില്ല അല്ലാ, ഞങ്ങൾക്ക് ശമ്പളം നൽകുന്നില്ല അല്ലാ. ഏത് നോട്ട് പ്രതിസന്ധി വന്നാലും എത്ര സാമ്പത്തിക ക്രൈസിസ് നേരിട്ടാലും നീ വലിയാട് നീ റബ്ബേ പാഠം പഠിപ്പിച്ചിട്ടില്ല അല്ലാ. ഇന്ന് വരെ ഞങ്ങൾ നീ പരീക്ഷിച്ചിട്ടില്ല അല്ലാ. കുടിവെള്ളം നൽകി, ഭക്ഷണം നൽകി, പാർപ്പിട നൽകി, അൽഹംദുലില്ലാഹി അൽഫ മർറാ യാ റബ്ബു യാ അല്ലാ. ഈ നിഅമത്ത് നിലനിർത്തി തരണേ അല്ലാ. ലാ മാനിഅ ലിമാ അതൈത വലാ മുഅ്തിയ ലിമാ മനഅ്ത. റബ്ബേ നിന്റെ ഖജനാവിൽ നിന്ന് ധാരാളം തരണേ അല്ലാ. ഹലാലായ സമ്പത്ത് തരണേ അല്ലാ. ഹലാലായ സമ്പത്ത് തരണേ അല്ലാ. കടങ്ങളെ വീട്ടി തരണേ യാ അല്ലാ. കടം വീട്ടാനുള്ള മാർഗങ്ങൾ എളുപ്പമാക്കണേ അല്ലാ. യാ റബ്ബ് യാ അല്ലാ. വീടില്ലാത്തവരുണ്ട് അല്ലാ. വീട് വെക്കാൻ സ്ഥലമില്ലാത്തവരുണ്ട് അല്ലാ. വഴികളില്ലാതെ കഷ്ടപ്പെടുന്നവരുണ്ട് അല്ലാ. റബ്ബേ ഞങ്ങൾക്ക് ഖൈറായ വീട് നൽകണേ അല്ലാ. വീടിന് ആവശ്യമായ സ്ഥലം നൽകണേ അല്ലാ. വീടിന് ആവശ്യമായ വഴി നൽകണേ അല്ലാ. എളുപ്പത്തിൽ തുടങ്ങി പൂർത്തീകരിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാ. തുടങ്ങിയത് പൂർത്തീകരിക്കണേ അല്ലാ. ഒരുപാട് സഹോദരി സഹോദരങ്ങളുണ്ട് അല്ലാ, ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട് അല്ലാ. ജ്യേഷ്ഠാനുജന സഹോദര സഹോദരികളുണ്ട് അല്ലാ. ഞങ്ങളുടെ ശിഷ്യന്മാർ സഹോദരങ്ങൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ. റബ്ബേ സുന്നത്ത് ജമാഅത്തിൽ നിന്നുള്ള അനുയോജ്യമായ ബന്ധങ്ങളെ നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. വിവാഹാലോചന എത്തിച്ചു കൊടുക്കണേ അല്ലാ. യാ റബ്ബു യാ അല്ലാ യാ ഹക്കു യാ മുബീ. റബ്ബേ വിവാഹം കഴിഞ്ഞ യാ അല്ലാ, വർഷങ്ങൾ വർഷങ്ങളായി, ഒരുപാട് കാലങ്ങളായി കുട്ടികളില്ലാതെ ഞങ്ങളോട് പ്രയാസം പറഞ്ഞവരുണ്ട് അല്ലാ. നീ അല്ലാതെ മക്കൾ നൽകുന്നവനില്ല അല്ലാ. മണവാട്ടി ബീവിയുമായുടെ ബർക്കത്ത് കൊണ്ട് യാ റബ്ബ് യാ അല്ലാ, അടുത്ത റൂസാകുമ്പോഴേക്ക് സന്തോഷം പറയാൻ റബ്ബേ ഞങ്ങളോട് ഏൽപ്പിച്ച സർവർക്കും ഉമ്മാമാന്റെ ബർക്കത്ത് കൊണ്ട് നീ തൗഫീഖ് നൽകണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാ. റബ്ബേ ഞങ്ങൾക്ക് ഖൈറായ മക്കളെ നൽകണേ അല്ലാ. സ്വാലിഹീങ്ങളും സ്വാലിഹാത്തുകളും മക്കളെ നൽകണേ അല്ലാ. റബ്ബേ ഞങ്ങൾക്ക് നൽകിയ മക്കളെ നന്നാക്കണേ അല്ലാ. മക്കളെ നന്നാക്കണേ അല്ലാ. മക്കളെ നന്നാക്കണേ അല്ലാ. സുന്നത്തെ ബാഅത്തിനെതിരെ നിൽക്കുന്നവരാക്കല്ല അല്ലാ. മാതാപിതാക്കൾ കുടുംബങ്ങൾ ഉസ്താദുമാർ അല്ലാഹുവർക്ക് അനുസരണക്കേടുള്ള മക്കളാക്കല്ല അല്ലാ. വരാനിരിക്കുന്ന പരീക്ഷകൾ, നേരിടാനിരിക്കുന്ന പരീക്ഷകൾ, ഏതെല്ലാം ഡിഗ്രികളും പരീക്ഷകളും എന്തെല്ലാമുണ്ട് യാ റബ്ബ് അല്ലാ, പരിപൂർണ വിജയം നൽകണേ അല്ലാ. പരിപൂർണ വിജയം നൽകണേ അല്ലാ. പരാജയപ്പെടുത്തല്ല അല്ലാ. ഇസ്സത്തുള്ള വിജയം ഞങ്ങളുടെ മക്കളിൽ നൽകണേ അല്ലാ. ഞങ്ങളെ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന സ്റ്റുഡൻറ്റുകളിൽ നൽകണേ അല്ലാ. പരാജയപ്പെടുത്തല്ല അല്ലാ. റബ്ബേ എല്ലാ സന്തോഷ ജീവിതത്തിൽ നിലനിർത്തി തരണേ അല്ലാ. കുടുംബജീവിതം സന്തോഷമാക്കി തരണേ അല്ലാ. ഭർത്താക്കന്മാർ ഭാര്യമാരെ കൊണ്ട്, ഭാര്യമാർ ഭർത്താക്കന്മാരെ കൊണ്ട്, കുടുംബങ്ങളായ അയൽവാസികൾ, സഹോദരങ്ങൾ, സഹോദരികൾ എന്തെല്ലാം ഏതെല്ലാം പ്രശ്നങ്ങളിലായി കഴിയുന്ന അല്ലാ. ദാമ്പത്യ ജീവിതം വളരെ പ്രയാസപ്പെടുന്നവരുണ്ട് അല്ലാ. സന്തോഷമില്ലാതെ കഴിയുന്നവരുണ്ട് അല്ലാ. നമ്മളെ വാട്ടിയുമാവിയുടെ മറക്കത്തുകൊണ്ട് യാ അല്ലാ ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷം നൽകണേ അല്ലാ. സ്വന്തം കുടുംബം
ഉപജീവനം നൽകുക യാ അല്ലാ. തലാഖിന്റെ ഫിർഖത്തിന്റെ അവസ്ഥയിലെത്തിക്കല്ല യാ അല്ലാ. റബ്ബേ, കള്ള കേസിൽ കുടുങ്ങിയവരെ രക്ഷപ്പെടുത്തണേ അല്ലാ. ജയിലിൽ കഴിയുന്നവരെ മോചിപ്പിക്കണേ അല്ലാ. കളവ് പോയ സാധനങ്ങൾ, വസ്തുക്കൾ, സമ്പത്തുകൾ സ്വന്തം കരങ്ങളിലേക്ക് തിരിച്ചെത്തിക്കണേ അല്ലാ. പരാജയപ്പെടുത്തല്ല യാ അല്ലാ. യാ റബ്ബു യാ അല്ലാ, ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണേ അല്ലാ. ക്ഷീണങ്ങളോ ഛർദികളോ നൽകല്ല അല്ലാ. ആശബ്ദകയാത്ത പ്രസവം നൽകല്ല അല്ലാ. അംഗവൈകല്യമുള്ള മക്കളോ നൽകല്ല യാ അല്ലാ. റബ്ബേ, നീ നൽകല്ല അല്ലാ. ഞങ്ങൾക്ക് നൽകിയ മക്കളെ നന്നാക്കണേ അല്ലാ, സ്വാലിഹീകളാക്കണേ അല്ലാ, മാമാന്റെ ബർക്കത്തുകൊണ്ട് ഹാഫിലീകളാക്കണേ അല്ലാ, ആലിമീകളാക്കണേ അല്ലാ, സുന്നത്തിലെ മായത്തിന്റെ ഖാദിമീകളായി നീ തിരഞ്ഞെടുക്കണേ അല്ലാ. യാ റബ്ബു യാ അല്ലാ, ഈ പാതിര സമയത്ത് ഞങ്ങൾ കൈ മലർത്തുന്നു അല്ലാ. റബ്ബേ, ഞങ്ങളെയും ഞങ്ങളെ കുടുംബങ്ങളെയും ഞങ്ങളെ ഭാര്യ മക്കൾ ഞങ്ങളെ സ്ഥാപനങ്ങൾ, റബ്ബേ, ഞങ്ങളെ വീടും ഞങ്ങളെ വാഹനവും ഞങ്ങളെ മുഴുവനും എല്ലാം റബ്ബേ കണ്ണമാറ കണ്ണിൽ നിന്ന് കാക്കണേ അല്ലാ. ചതിയമാറ ചതിയിൽ നിന്ന് കാക്കണേ അല്ലാ. ഫിത്നക്കാര ഫിത്നയിൽ നിന്ന് കാക്കണേ അല്ലാ. വാലിബീങ്ങളെ ദുൽമിൽ നിന്ന് കാക്കണേ അല്ലാ. ചതിയമാര ചതിയിൽ നിന്ന് കാക്കണേ അല്ലാ. ദീനിന്റെ ഫിത്നക്കാർ ചതിയമാർ ശർറത്തൊട്ട് കാക്കണേ അല്ലാ. അവര് കുളിച്ച കുഴിയിൽ അവരെ വീഴ്ത്തണേ അല്ലാ. നീ അല്ല സെഹറും ബാത്തിലാക്കണേ അല്ലാ. ഞങ്ങൾക്കെതിരെയുള്ള സെഹറും ബാത്തിലാക്കണേ അല്ലാ. യാ സലാമു യാ അല്ലാ, യാ സലാമു യാ അല്ലാ, യാ ഫതാഹു യാ അല്ലാ, യാ ഫതാഹു യാ അല്ലാ, യാ റബ്ബു യാ അല്ലാ, യാ റഹ്മാനു യാ അല്ലാ. ഞങ്ങൾക്ക് നേരിടാൻ ഈമാൻ കുറവാണ് അല്ലാ, തഖ്വ കുറവാണ് അല്ലാ. നിന്റെ കാവലല്ലാതെ ഞങ്ങൾക്കില്ല അല്ലാ, ഞങ്ങളെ സ്ഥാപനങ്ങൾക്കില്ല അല്ലാ, ഞങ്ങളെ ഉലമായിന്നില്ല അല്ലാ. യാ റബ്ബു യാ അല്ലാ, വേണ്ടാത്ത ഫിത്നകൾ ഫസാദുകൾ ഗീബത്തുകൾ നമീമത്തുകൾ യാ റബ്ബു യാ അല്ലാ, എല്ലാത്തിനെത്തൊട്ടും നീ കാക്കണേ അല്ലാ. ആര് കുഴിച്ച കുഴിയുണ്ടവനെ നീ വീഴ്ത്തണേ അല്ലാ. ഞങ്ങൾ രക്ഷപ്പെടുത്തണേ അല്ലാ. ഒരു കുടുക്കിലും കൊടുക്കല്ല അല്ലാ, ആരോപണങ്ങളിൽ കൊടുക്കല്ല അല്ലാ. റബ്ബേ, നിന്റെ ദീനിന് ഇഖ്ലാസോടെ ഖിദ്മ ചെയ്യാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ നീ സംരക്ഷണം നൽകണേ അല്ലാ, ഞങ്ങളിൽ നീ സംരക്ഷണം നൽകണേ അല്ലാ. സർവസഹറും നീ ബാത്തിലാക്കണേ അല്ലാ. ദുന്യവിയായ ലാഭത്തിന് വേണ്ടി, ഭൗതികമായ ലാഭത്തിന് വേണ്ടി, ജീവിതമാർഗത്തിന് വേണ്ടി റബ്ബേ ഞങ്ങളെ തടച്ചിടാൻ ആര് ശ്രമിച്ചാലും നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. അവരെ നീ നശിപ്പിക്കണേ അല്ലാ. ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ സംരക്ഷിക്കണേ അല്ലാ. ലോകത്തെ ഭീകരവാദം തീവ്രവാദം അല്ലാഹു എന്തെല്ലാം വിധ്വംസക പ്രവർത്തനങ്ങളിൽ നിന്ന് ലോകത്തെ മുഴുവനും നീ സംരക്ഷിക്കണേ അല്ലാ, സലാമത്താക്കണേ അല്ലാ. ഏകോദര സഹോദരങ്ങളായി ലോകത്ത് ജീവിക്കുന്ന നാനാ മതസ്ഥർക്കും ജീവിക്കാനുള്ള സർവസ്വാതന്ത്ര്യം നീ നിലനിർത്തി തരണേ അല്ലാ. പരസ്പര സ്നേഹവും ഐക്യവും നീ നിലനിർത്തണേ അല്ലാ. യാ റബ്ബു യാ അല്ലാ, എല്ലാ ഭീകരവാദ തീവ്രവാദ പ്രസ്ഥാനങ്ങളിൽ നിന്നും ഞങ്ങളെ മക്കളെ കുടുംബങ്ങളെ നീ സംരക്ഷിക്കണേ അല്ലാ. യാ ഷാഫി യാ അല്ലാ, യാ കാഫി യാ അല്ലാ, യാ മുആഫി യാ അല്ലാ, യാ റബ്ബു യാ അല്ലാ, ബിയദിക ശിഫാ യാ അല്ലാ, ബിഇറാദതിക ശിഫാ യാ അല്ലാ. ഞങ്ങളിൽ പലരും രോഗികളാണ് അല്ലാ. ഖസീദത്തുൽ ബുർദ രോഗസിദ്ധ ഔഷധമാണ് അല്ലാ. മണവാട്ടി ബീവിമാര് ഹളറത്തിൽ വെച്ച് വളരെ ഹിറാസോടെ ഞങ്ങളെ കുട്ടികൾ ചൊല്ലിയിരിക്കുന്ന യാ അല്ലാ, സ്വീകാര്യത വീണ്ടെടുക്കലാണ് അല്ലാ. ഷാഫിയായ അല്ലാ, ഹാർട്ട് സംബന്ധമായി, ലിവർ സംബന്ധമായി, തലച്ചോറ് സംബന്ധമായി, നാഡീപേശികൾ തളർന്ന് കഴിയാതെ ക്ഷീണങ്ങളായി ഛർദികളായി വിട്ടുമാറാത്ത ക്യാൻസറുകൾ, എയ്ഡ്സുകൾ, പ്രഷർ, ഷുഗർ, കൊളസ്ട്രോളുകൾ, ആസ്തമയുടെ തകരാറുകൾ, വെന്റിലേറ്ററിൽ കഴിയുന്നവർ, ഐസിയിൽ കഴിയുന്നവർ, ഇരിക്കാൻ കഴിയാതെ നടക്കാൻ കഴിയാതെ, സംസാരശേഷിയില്ലാതെ ബുദ്ധിമാന്യങ്ങൾ, അംഗവൈകല്യങ്ങൾ, അവസ്മാര രോഗങ്ങൾ, സ്ത്രീ പുരുഷ രഹസ്യ പരസ്യ ചർമ്മ രോഗങ്ങൾ, യാ റബ്ബു യാ അല്ലാ, യൂട്രസിലും മറ്റും മുഴകൾ വന്ന് വിഷമം പറഞ്ഞവർ, ഗർഭാശയത്തിൽ മുഴകളുള്ളവർ, സ്റ്റോണിന്റെ തകരാറുള്ളവർ, വിട്ടുമാറാത്ത കഫക്കെട്ട് തലവേദന ശ്വാസം മുട്ട്, യാ അല്ലാ. ഈ സദസ്സിൽ വന്ന ഉടനെ തന്നെ എത്ര പേരാണ് പറഞ്ഞത്, എന്റെ സുഹൃത്ത് ജാഫർ അല്ലാഹുവേ സിയാറത്തിന് ഏർവാടിയിലേക്ക് പോകുമ്പോ ഉമ്മാക്ക് വേണ്ടി പ്രത്യേകം തയ്യാറെടുക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട് യാ അല്ലാ. അല്ലാഹുവേ ഒരുപാട് വിഷമം പറഞ്ഞവരുണ്ട് അല്ലാ. ഞങ്ങളെ മാതാപിതാക്കളുണ്ട് അല്ലാ, ഭാര്യ മാതാപിതാക്കൾ
പിതാക്കളുണ്ട്. അല്ലാ ശിഷ്യന്മാർ ശരീകന്മാർ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ ഈ സദസ്സിൽ ആമീൻ പറയുന്നവർ സഹായിച്ചവർ ഓൺലൈനിലൂടെ പരിപാടിയുമായി ഹിദ്മ ചെയ്യുന്നവർ ഇതിനു വേണ്ടി വത്താശ ചെയ്തവർ വോളണ്ടിയർമാർ പ്രവർത്തകർ ഈ പരിപാടി കാണുക പോലും ചെയ്യാതെ കിലോമീറ്ററുകളോളം ഇതിന്റെ സന്നദ്ധ പ്രവർത്തകരായി ഹിദ്മ ചെയ്യുന്നവർ റബ്ബേ ഞങ്ങൾ അന്തുപോയി അന്തുപോയി അടക്കമുള്ള ഞങ്ങൾ ഓരോ പ്രവർത്തകരും ഷാഫിയായ അല്ലാ കാഫിയായ അല്ലാ യാ മുഹാഫിയായ അല്ലാ ബിയദിക ശിഫായ അല്ലാ ബിറഹ്മതിക ശിഫായ അല്ലാ എത്ര ചെറുതാണെങ്കിലും വലുതാണെങ്കിലും രോഗം നീ ശിഫയാക്കലേ അല്ലാ നീ ശിഫയാക്കലേ അല്ലാ നീ ശിഫയാക്കലേ അല്ലാ നീ ശിഫയാക്കലേ അല്ലാ നിനക്കൊരു സെക്കൻഡ് മതിയാറും اللهم يا رب اللهم يا رب اللهم يا رب يا شافي يا كافي يا معافي يا الله اللهم يا رب يا رحمان സർവർക്കും നീ ശിഫ തരണേ അല്ലാ അത്ഭുതകരമായ ശിഫ തരണേ അല്ലാ ഏജിലായ ശിഫ തരണേ അല്ലാ ബുറുദയുടെ കറാമത്ത് കാണിച്ചു തരണേ അല്ലാ മണവാട്ടി ബീവുമാരെ വറക്കത്തുകൊണ്ട് കാണിച്ചു തരണേ അല്ലാ ഞങ്ങളെ ഉലമാക്കൾക്ക് ആഫിയത്ത് കൊടുക്കണേ അല്ലാ ദീർഘായുസ് കൊടുക്കണേ അല്ലാ അവരെ മൂത്ത് ഈ കാലത്തൊന്നും ഞങ്ങളെ കേൾപ്പിക്കല്ലോ അല്ലാ വീടകളെ കേൾപ്പിക്കല്ലയാ അല്ലാ വീടകളെ കേൾപ്പിക്കല്ലയാ അല്ലാ അല്ലാഹു ഇസ്സത്ത് നീ വളർത്തി കൊടുക്കണേ അല്ലാ ഇസ്സത്ത് നീ വളർത്തി കൊടുക്കണേ അല്ലാ ആഫിയത്ത് കൊടുക്കണേ അല്ലാ ദീർഘായുസ് കൊടുക്കണേ അല്ലാ പെട്ടെന്ന് മൗത്താക്കല്ലേ അല്ലാ പെട്ടെന്ന് മരിപ്പിക്കല്ലേ ആ റബ്ബ് ഞങ്ങളുടെ മക്കളെ യതീമുകളാക്കല്ല അല്ലാ അറ്റാക്ക് നൽകല്ല അല്ലാ ക്യാൻസർ നൽകല്ല അല്ലാ പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ ഞങ്ങൾ ഒരുപാട് യാത്ര ചെയ്യുന്നവരാണ് യഹഫീ അല്ലാഹുമ്മ യഹഫീ അല്ലാഹുമ്മ യഹഫീ അല്ലാഹുമ്മ അമീൻ യാ അല്ലാഹുമ്മ യാ റബ്ബ് ഈ എല്ലാ അപകടങ്ങളിൽ നിന്നും നീ കാക്കണേ യഹഫീ ഈ എല്ലാ പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ടും കാക്കണേ അല്ലാ ഛിന്ന ഭിന്നമാകുന്ന മരണങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ അറ്റാക്ക് ബ്ലോക്കിൽ നിന്ന് കാക്കണേ അല്ലാ നിന്റെ ഹിഫ്ള് നൽകണേ അല്ലാ നിന്റെ ഹിഫ്ള് നൽകണേ അല്ലാ അല്ലാഹുമ്മ യാ റബ്ബു യാ കരീം ഞങ്ങൾ മരണപ്പെട്ടു പോയ പലരും ഖബറുകളിലാണ് അല്ലാ ഞങ്ങളെ അബാവും മഹാത്ത് അസാത്തിദത്ത് അല്ലാഹുവേ ഞങ്ങളിൽ പലരും ഞങ്ങളെ മാതാപിതാക്കൾ ഈ കൂടിയവരുള്ള കുടുംബങ്ങൾ ഭാര്യ ഭർത്താക്കന്മാർ മക്കൾ മരണപ്പെട്ടു പോയവർ അല്ലാഹുവേ പലരും ഈ സദസ്സിൽ നിന്ന് റബ്ബേ അമീൻ പറയുന്നവരുണ്ട് യാ റഹ്മാൻ اللهم يا غفار يا الله اللهم اغفر لهم وارحمهم يا اللهم يا رحيم اللهم يا غفار അവരെ ശിക്ഷിക്കല്ല അല്ലാ അവരെ ശിക്ഷിക്കല്ല അല്ലാ അവർ ഞങ്ങൾക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്തവരാണ് ഞങ്ങളെ പുലർത്തിയവരാണ് ഞങ്ങൾക്ക് ഭക്ഷണം തരാൻ ഞങ്ങൾക്ക് ഒരു നേരത്തെ ഒരു ഗ്ലാസ് വെള്ളം തരാൻ ഞങ്ങൾക്ക് വേണ്ടി വിയർപ്പൊഴുക്കി ജീവിച്ച് മരിച്ചു പോയവർ ഈ സുഖങ്ങളും സൗകര്യങ്ങളും അവർ കാണാതെ പോയവരാണ് അവർ സാധുക്കളാണ് വർഷവരെ അവർക്ക് പുറത്തു കൊടുക്കണേ അല്ലാ മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാ ഞങ്ങളുടെ ശരീരം വേദനിച്ചപ്പോ ഞങ്ങളുടെ ശരീരത്തിൽ പോറലേറ്റപ്പോ ഞങ്ങൾക്ക് വേണ്ടി കാത്തിരുന്ന് ഉറക്കമൊഴിച്ച ഞങ്ങളെ മാതാപിതാക്കളെ നീ ശിക്ഷിക്കല്ല റഹ്മാനെ ഹയാത്തിലുള്ളവർക്ക് നീ രോഗം കൊടുത്ത് പരീക്ഷിക്കല്ല റഹ്മാനെ ആഫിയത്ത് കൊടുക്കണേ റഹ്മാനെ അല്ലാഹുവേ ഞങ്ങൾക്ക് മഖ്ബൂലും മബ്റൂറുമായ മർലിയായ ഹജ്ജ് ഉംറ സിയാറത്ത് നിരവധി തവണ ചെയ്യാൻ തൗഫീഖ് തരണേ അല്ലാഹുമ്മ യാ റബ്ബ് തൗഫീഖ് തരണേ യാ അല്ലാ അല്ലാഹുമ്മ റസൂഖന اللهم ارزقنا وارزق من معنا وارزق من عاننا وارزق من نسوانا للحج والعمره والزياره في الدنيا زيارته وفي المنام رؤيته وفي المنام رؤيته وفي المنام رؤيته يا رب يا الله اللهم افتح علينا كما فتحت قلوب العارفين اللهم افتح علينا كما فتحت قلوب العارفين اللهم ربنا ظلمنا انفسنا وان لم تغفر لنا وترحمنا لنكونن من الخاسرين ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم واغفر لآبائنا وأمهاتنا وأساتذتنا يا غافر المذنبين وارحمنا وإياهم بأنواع رحمتك يا أرحم الراحمين يا أرحم الراحمين يا أرحم الراحمين
وصلى الله تعالى وسلم على خير خلقه سيدنا محمد وعلى آله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. إلا دعاء سويغري كان مهانا إمامنا النبوي رضي الله عنه برينا دعاء دابسانا يا أرحم الراحمين يا أرحم الراحمين يا أرحم الراحمين مون دوانا പറഞ്ഞ ദുആ അവസാനിപ്പിച്ചാൽ അവന്റെ ദുആ ഇനി പെട്ടെന്നുള്ള കബൂലുണ്ട് ഇമാമുന നബവി റളിയല്ലാഹു അൻഹു. അല്ലാഹുവേ നീ സ്വീകരിക്കണേ. അല്ലാഹ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.